Hi friends, welcome to Adya's World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ റെസിപ്പിയാണ്. നമ്മുടെ ഊണിനൊക്കെ കഴിക്കാൻ പറ്റിയ കുറച്ച് സോഫ്റ്റും അതേപോലെ തന്നെ ചെറിയൊരു ക്രിസ്പിനെസ്സും ഉള്ളൊരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ വെണ്ടയ്ക്ക ഊണിന് വേണ്ടി ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ അതിലാവശ്യമായ കുറച്ച് വെണ്ടയ്ക്ക ഒരു 10-15 വെണ്ടയ്ക്കാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ ഉപ്പ് പുരട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് വയ്ക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി വെച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു നുള്ള് കായംപൊടി, പിന്നെ ഒരിത്തിരി കടലപ്പൊടി, ഒരു നുള്ള് അരിപ്പൊടി. കടലപ്പൊടിയുടെ അളവിൽ തന്നെ അരിപ്പൊടി എടുക്കാം കേട്ടോ. വെള്ളം കൂടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് വെണ്ടയ്ക്ക ഇതിലിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വറുത്തെടുക്കാം, കോരിയെടുക്കാം. ഇത്തിരി കറുത്തയേക്കാം. നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.